അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ സന്ദർഭമാണ് കടന്നു വരുന്നത്. അഥവാ അഷ്റഫുൽ ഖൽഖായ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ ലൈലത്തുൻ നൂർ. ആ വിശുദ്ധമായ രാവിനെ നമ്മളെല്ലാവരും എല്ലാ വീടുകളിലും സജീവമാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ഖും മഹബ്ബത്തുമുള്ളവർക്ക് ആ പവിത്രമായ രാത്രിയിൽ, ആ പ്രഭാത സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാതെ, അവിടുത്തെ മദ്ഹ് പാടാതെ, അവിടുത്തെ അപദാനങ്ങളെ പ്രകീർത്തിക്കാതെ ചെലവഴിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ വിശുദ്ധമായ രാത്രിയെ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ലൈലത്തുൻ നൂർ നമ്മുടെ ഓരോ വീടുകളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് കണ്ട് സന്തോഷിക്കുന്ന വീടാവണം. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി നടക്കുന്ന മദനീയം പരിപാടിയിലും അതുപോലെ തന്നെ 2:45 2:30 മണിക്ക് ആരംഭിക്കുന്ന പ്രഭാത മൗലിദ് സദസ്സിലും എല്ലാവരും പങ്കെടുക്കണം. നല്ല വസ്ത്രം ധരിച്ച് നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷിക്കാൻ കിട്ടുന്ന ഈ അവസരം ഒരാളും നഷ്ടപ്പെടുത്തരുത്. അത് ജീവിതത്തിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും നിമിത്തം റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ഖാണ്, മഹബ്ബത്താണ്, സ്നേഹമാണ്, പ്രിയമാണ്. അത് എത്രമാത്രം ശക്തിപ്പെടുന്നുവോ അതിനനുസരിച്ച് നമുക്ക് മുത്തുനബിയെക്കുറിച്ച് പറയലും അവിടുത്തെ പേരിൽ ഒരുമിച്ച് കൂടലും അതെല്ലാം ഒരു ആവേശമായി തോന്നും. ആ ആവേശം നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മുത്തായ തങ്ങളുടെ പേരിൽ ഇൻഷാ അല്ലാഹ് ഒരുമിച്ച് കൂടാൻ എല്ലാവരും ഒരുങ്ങണം. ഇൻഷാ അല്ലാഹ് എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തിക്കണം. മദനീയത്തിൻ്റെ ഇന്നത്തെ രാത്രിയുടെ പരിപാടിയും സുബഹിക്ക് പുലർച്ചെ നടക്കുന്ന പരിപാടിയും എല്ലാവരും അതിൻ്റെ ലിങ്കുകൾ പരമാവധി ഷെയർ ചെയ്യുക. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ.